അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സിന്റെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇൻക്രീസിംഗ് ആൻഡ് ഡിക്രീസിംഗ് ഫംഗ്ഷൻസ്. നമ്മൾ കണ്ട ഭാഗമാണ്, ഓൾറെഡി നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ചു കഴിഞ്ഞ ഭാഗമാണ്. ടീച്ചർ അതിന് ചെറുതായിട്ടൊന്ന് വളരെ ചെറിയൊരു ഡെറിവേഷൻ അത്രമാത്രം തരാം, എന്താണിത്, എങ്ങനെയാണിത്. ഓക്കെ, നമുക്ക് ആദ്യം ജോമെട്രിക്കലി ഒന്ന് നോക്കി നോക്കാം എന്തായിരിക്കും ഇൻക്രീസിംഗ് ആൻഡ് ഡിക്രീസിംഗ് ഫംഗ്ഷൻസ്. ഓക്കെ, ഇത് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു വൈ, ഇതാണ് എഫ് ഓഫ് എക്സ് പറയുന്ന ഫംഗ്ഷൻ. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇതിന്റെ ഡൊമൈൻ നോക്കുക, ഇവിടെ മുതൽ ഇടം വരെയാണ്, എവിടെ വരെയാണ്, ഇത് എ ആണ് ഇത് ബി ആണെന്ന് ചോദിക്കാം. എ മുതൽ ബി വരെയാണ് ആരോത് ഫംഗ്ഷൻ ഉള്ളത് അല്ലെ. അപ്പൊ നോക്കൂ, ഇതിന്റെ അകത്ത് നമുക്കറിയാം എ മുതൽ ബിയിലോട്ട്, എയിൽ നിന്ന് ബിയിലോട്ട് പോകുമ്പോഴും ഈ ഫംഗ്ഷൻ സോറി ഈ നമ്പേഴ്സ് എന്ത് ചെയ്യുക, കൂടുകയാണ് ചെയ്യുക അല്ലെ. തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യും, കുറയും അല്ലെ. അതായത് ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു, നമ്പേഴ്സ് കൂടുന്നു, ഈ വാല്യൂസ് കൂടുകയാണ് ചെയ്യുക, വൺ ടു ത്രീ ഫോർ നമ്മൾ കൂടുകയും ചെയ്യുക, പുറകിലോട്ട് എന്ത് ചെയ്യുന്നു, കുറയുന്നു. അപ്പൊ നമുക്കറിയാം എക്സുകൾ ഇവിടെ എന്താണ്, എക്സ് ആക്സിസിലുള്ള ഡൊമൈനാണ് നമ്മൾ എക്സ് എന്നാണ് വിചാരിക്കുന്നത് അല്ലെ. അപ്പൊ എയിൽ നിന്ന് ബിയിലോട്ട് പോകുന്നോറും എക്സിന്റെ വാല്യൂസ് എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ്. എക്സിന്റെ വാല്യൂസ് എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്, കൂടിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നോറും ഇവിടെ ഉള്ളതിനേക്കാളും വലിയ വലിയ വാല്യൂസ് ആണ് അപ്പുറത്തേക്ക് അല്ലെ. അപ്പൊ എക്സിന്റെ വാല്യൂ കൂടുന്നോറും ഇത് എക്സ് എക്സ് വൺ ആണെന്ന് വിചാരിക്കാം. ഇതിന്റെ ഹൈറ്റ് ആണ് എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് വൺ, ഈ ഹൈറ്റ് ആണ് എഫ് ഓഫ് എക്സ് വൺ. ഓക്കെ, നെക്സ്റ്റ് എക്സ് ടു ആരെക്കാളും വലുതാണ് എക്സ് ടു, എക്സ് വണ്ണിനേക്കാളും വലുതാണ് എക്സ് ടു. അപ്പൊ നോക്കൂ അതിന്റെ ഫംഗ്ഷൻ വാല്യൂ എന്താണ്, എഫ് ഓഫ് എക്സ് ടു അല്ലെ, ഈ ഹൈറ്റ് ആണ് എഫ് ഓഫ് എക്സ് ടു. അപ്പൊ എഫ് ഓഫ് എക്സ് ടു ആരെക്കാളും വലുതാണ്, എഫ് ഓഫ് എക്സ് വണ്ണിനേക്കാളും വലുതാണ്. നെക്സ്റ്റ് എക്സ് ത്രീ കുറച്ചും കൂടെ വലുതായി, അതായത് നമ്പേഴ്സ് ഡൊമൈനിൽ കുറച്ചും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവരുടെ ഫംഗ്ഷൻ വാല്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹൈറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റ് കൂടുക എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഫംഗ്ഷൻ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എക്സ് കൂടുന്തോറും ആര് കൂടിക്കൊണ്ടിരിക്കുന്നത്, എഫ് ഓഫ് എക്സുകളും കൂടുന്നു വലുതാവുന്നു. ഓക്കെ, എക്സ് ഇൻക്രീസ് ചെയ്യുന്നോറും എഫ് ഓഫ് എക്സുകൾ ഇൻക്രീസ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയാണ് എക്സ് വൺ ലെസ് ദാൻ എക്സ് ടു, അങ്ങനെയാണല്ലേ, എക്സ് വൺ ലെസ് ദാൻ എക്സ് ടു, അതായത് എക്സുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു, എഫ് ഓഫ് എക്സ് വൺ ലെസ് ദാൻ എഫ് ഓഫ് എഫ് ഓഫ് എക്സ് വൺ ലെസ് ദാൻ എഫ് ഓഫ് എക്സ് ടു, അതായത് അവരുടെ ഇമേജുകളും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടേ ഇരിക്കുന്നു. എക്സ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ ഇമേജുകളും ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഫിഗർ നോക്കുമ്പോൾ നിങ്ങൾക്ക് മുകളിലേക്ക് തന്നെ പൊന്തിട്ടിരിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ അതായത് ഇൻക്രീസിംഗ് ഫംഗ്ഷൻ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഫംഗ്ഷനാണ് ഇൻക്രീസിംഗ് ഫംഗ്ഷൻ, അത് ജോമെട്രിക്കലി. അപ്പൊ എന്താണ് പറയുന്നത്, എക്സുകൾ വലുതാവും തോറും ആരുതായിക്കൊണ്ടിരിക്കുന്ന എഫ് ഓഫ് എക്സുകൾ വലുതാവും. അപ്പൊ ഇതിനാണ് എന്ന് പറയുന്നത് ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. എന്ത് ഫംഗ്ഷൻ എന്നാ പറയാ, ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ഫോർ എവ്രി എക്സ് വൺ എക്സ് ടു ബിലോങ്സ് ടു എ ബി. ഏത് ഇന്റർവൽ ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഇന്റർവലിലുള്ള എല്ലാ നമ്പേഴ്സും എന്തായിരിക്കണം, എല്ലാ എലമെന്റ്സും എക്സുകൾ കൂടുന്നതിനനുസരിച്ച് ആര് കൂടിക്കൊണ്ടിരിക്കുന്ന എഫ് ഓഫ് എക്സുകൾ കൂടിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, ഇതാണ് എന്താണ് സോറി ഇത് ഇൻക്രീസിംഗ്, അതായത് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ആണ്. എക്സ് കൂടുന്നതിനനുസരിച്ച് എഫ് ഓഫ് എക്സുകൾ എന്തുകൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഇത് നോക്കൂ, ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇത് എ ആണ് ഇത് ബി ആണ്, ഈ പോയിന്റ് സി ഈ പോയിന്റ് ഡി. നമുക്ക് കണ്ടറിയാം എ മുതൽ സി വരെ എന്ത് ചെയ്യണം, എ എന്തായാലും ഡൊമൈൻ ഇങ്ങനെ പോകുന്നതോറും എക്സുകൾ എന്തുകൊണ്ടിരിക്കുകയാണ്, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എക്സ് വൺ ലെസ് ദാൻ എക്സ് ടു, എക്സുകൾ ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പൊ എ മുതൽ സി വരെ നോക്കുമ്പോൾ അവരുടെയൊക്കെ ഫംഗ്ഷൻ വാല്യൂ, അത് ഹൈറ്റുകളല്ലേ, അവരുടെ ഒക്കെ ഫംഗ്ഷൻ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, ഇവരുടെ ഹൈറ്റുകളാണ്. അപ്പോ ഈ ഇവിടെ നോക്കും, ഇവിടെ എല്ലാം എന്താണ് ഫംഗ്ഷൻ ഇൻക്രീസ് ചെയ്തോണ്ടിരിക്കുന്നത്, കണ്ടാന്ന് അറിയാം എന്താണ് ഈ ഫംഗ്ഷൻ ഇൻക്രീസ് ചെയ്തോണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ സി മുതൽ ഡി വരെ, സി മുതൽ ഡി വരെ എന്ത് സംഭവിക്കുന്നില്ല, ഫംഗ്ഷന്റെ ഹൈറ്റിന് മാറ്റമുണ്ടോ, ഇല്ല. സി മുതൽ ഡി വരെ ഉള്ള ഏത് പോയിന്റ് വരും, ഇതിന്റെ അകത്ത് ഏത് എക്സ് എടുത്തു കഴിഞ്ഞാലും അവരുടെ ഒക്കെ ഫംഗ്ഷൻ വാല്യൂ എന്താണ്, സെയിം ആണ് അല്ലെ. അതായത് ഇതിപ്പോ എക്സ് വൺ ആണെന്നുണ്ടെങ്കിൽ ഇത് എക്സ് ടു ആണെന്നുണ്ടെങ്കിൽ എഫ് ഓഫ് എക്സ് വൺ എന്ന് പറയുന്നു, എഫ് ഓഫ് എക്സ് ടു എന്ന് പറയുന്നത് എന്താണ്, സെയിം ആണ്. ഓക്കെ, അപ്പൊ സി മുതൽ ഡി വരെയുള്ള എല്ലാ എലിമെന്റുകളുടെയും ഫംഗ്ഷൻ വാല്യൂ എന്താണ്, സെയിം ആണ്. അതിനുവേണ്ടി ഡി മുതൽ ബി വരെ നോക്കൂ, ഡി മുതൽ
ഡിക്രീസിംഗ് ഫംഗ്ഷനും ഡിക്രീസിംഗ് ഫംഗ്ഷനും
അല്ല അപ്പൊ സൈൻ എക്സ് കോസ് എക്സ് അവർക്ക് ഏതാണ്ട് ഇതുപോലെയാണ് അപ്പൊ അവർ ത്രൂ ഔട്ട് ഫുൾ ഡൊമൈനിൽ എടുക്കുകയാണെങ്കിൽ അവർ എന്തല്ല നൈദർ ഇൻക്രീസിംഗ് നോ ഡിക്രീസിംഗ് ഓക്കെ നൈദർ ഇൻക്രീസിംഗ് എന്ന് പറഞ്ഞത് നോ ഡിക്രീസിംഗ് ക്ലിയർ ആണല്ലോ ഇതാണ് സാധാരണ ഡെഫിനിഷൻ അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡെറിവേറ്റീവ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇൻക്രീസിംഗ് ആണ് ഡിക്രീസിംഗ് ആണ് നോക്കാം എന്നതാണ് ഓക്കെ ഡെറിവേറ്റീവ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇൻക്രീസിംഗ് ഡിക്രീസിംഗ് നോക്കാം നമുക്കറിയാം ജോമെട്രിക്കലി ഒരു ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു പോയിന്റ് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ് ആ പോയിന്റിലുള്ള ടാൻജന്റിന്റെ സ്ലോപ്പ് ആണ് ആ പോയിന്റിലുള്ള ടാൻജന്റിന്റെ സ്ലോപ്പ് ആണ് ഇനി നിങ്ങൾ നമ്മുടെ സ്ട്രൈറ്റ് ലൈനിൽ പഠിച്ചിരിക്കേണ്ട കാര്യമാണ് നോക്കൂ ഇത് ഇങ്ങനെയുള്ള ലൈനാണെന്ന് വിചാരിക്കാം നോക്കൂ ഈ ഒരു സ്ട്രൈറ്റ് ലൈൻ ഈ ഒരു സ്ട്രൈറ്റ് ലൈൻ്റെ ആംഗിളിന്റെ പ്രത്യേകത ഇത് എത്ര ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്ന ആംഗിൾ ആണ് അല്ലെ ഈ ആംഗിളിന്റെ പ്രത്യേകത ആംഗിൾ ഇങ്ങനെ നോക്കുന്ന അറിയാലോ ഇനി നെക്സ്റ്റ് ആക്സിസ് തൊട്ട് മെഷർ ചെയ്യാൻ ചെയ്യാം ഈ ആംഗിളിന്റെ പ്രത്യേകത ഈ ആംഗിൾ ആണ് ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്ന ഒരു ആംഗിൾ ആണ് അല്ലെ അപ്പോ ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്ന ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ടാൻജന്റ് ആണ് അല്ലെ ടാൻ തീറ്റ ആണ് നമ്മൾ സ്ലോപ്പ് പിടിച്ചിട്ടുള്ളത് അല്ലെ അപ്പൊ ടാൻ തീറ്റ എന്ന് പറയുന്നത് തീറ്റ എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാർട്ടറിലാണ് നമ്മൾ സ്ലോപ്പ് ആണ് പിടിക്കാൻ പോകുന്നത് സ്ലോപ്പ് ഓഫ് ദ ടാൻജന്റ് ആണ് ടാൻജന്റ് ആണ് നിൽക്കട്ടെ നമുക്ക് അതിന് ജസ്റ്റ് സ്ലോപ്പ് ഓഫ് എ ലൈൻ നോക്കാം അപ്പോ സ്ലോപ്പ് ടാൻ തീറ്റ ആണ് ഓക്കെ ആണല്ലോ അപ്പോ തീറ്റ ഫസ്റ്റ് ക്വാർട്ടറിന്റെ അകത്ത് വരികയാണെങ്കിൽ അതായത് 90 ഡിഗ്രിയുടെ ഉള്ളിലുള്ള തീറ്റ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്വാർട്ടറിൽ ടാൻ തീറ്റ എന്താണ് പോസിറ്റീവ് ആണ് ഫസ്റ്റ് ക്വാർട്ടറിൽ എന്താണ് ടാൻ തീറ്റ പോസിറ്റീവ് ആണ് അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കൂ ഇങ്ങനെ ഒരു ലൈൻ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അതായത് ഇവിടെ ഇത് ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ വന്ന് ഇതിന്റെ ഒക്കെ ആംഗിൾസ് എത്രയാണ് 90 ഡിഗ്രിയുടെ ചോട്ടിലാണ് എത്ര വരുമ്പോ എത്രയായി 90 ഡിഗ്രി അല്ലെ ഈ ലൈനിന്റെ ഈ ആംഗിൾ എത്രയാണ് 90 ഡിഗ്രി അല്ലെ ആണ് അപ്പോ സീറോ മുതൽ 90 അകത്ത് വരുന്ന ഫസ്റ്റ് ക്വാർട്ടറിന്റെ അകത്ത് വരുന്ന അതായത് സീറോ മുതൽ 90 അകത്ത് വരുന്ന ഏത് ആംഗിൾ എടുത്താലും ആ ആംഗിളിന്റെ ഇപ്പൊ ടാൻ വാല്യൂ എന്തായിരിക്കും പോസിറ്റീവ് ആയിരിക്കും അതായത് സ്ലോപ്പ് എന്തായിരിക്കും പോസിറ്റീവ് ആയിരിക്കും അതിനുവേണ്ടി 90 കഴിഞ്ഞ അപ്പൊ ലൈൻ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക ഇങ്ങനെയാണെന്ന് വിചാരിക്കുക അപ്പൊ ഇതിന്റെ ആംഗിൾ എത്ര കടന്നുപോയി 90 കടന്നുപോയി അല്ലെ ഇതിന്റെ ആംഗിൾ എത്ര കടന്നുപോയി പോസിറ്റീവ് എക്സ് ആക്സിസ് ആണ് മെഷർ ചെയ്യുക അപ്പൊ എന്ത് ചെയ്യുന്നു 90 90 ഡിഗ്രി കടന്നുപോയി അപ്പൊ 90 ഡിഗ്രി കടന്നുപോയി എന്ന് പറഞ്ഞാൽ ഏതാ ക്വാഡ്രന്റ് സെക്കൻഡ് ക്വാഡ്രന്റ് ആണ് ഒരു സ്ട്രെയിറ്റ് ലൈനെ സംബന്ധിച്ച് ഒന്നുകിൽ ഫസ്റ്റ് ക്വാഡ്രന്റ് അല്ലെങ്കിൽ എന്താണു സെക്കൻഡ് ക്വാഡ്രന്റ് ഉള്ളൂ ആ ആംഗിൾ 0 to 180 ആണല്ലോ അപ്പൊ സെക്കൻഡ് ക്വാഡ്രന്റ് അപ്പൊ സെക്കൻഡ് ക്വാഡ്രന്റിലെ ടൈം തീറ്റ എന്താണ് സെക്കൻഡ് ക്വാഡ്രന്റിലെ നെഗറ്റീവ് ആണ് സെക്കൻഡ് ക്വാഡ്രന്റിലെ നെഗറ്റീവ് ആണ് അപ്പൊ 0 to 90 ഡിഗ്രി ആണെങ്കിൽ ടാൻ തീറ്റ സ്ലോപ്പ് എന്തായിരിക്കും പോസിറ്റീവ് ആണ് ഇനി 90 to 180 ഇതില് ബോർഡർ പോയിന്റ്സ് കൂട്ടുന്നില്ല കേട്ടോ ഉള്ളിലുള്ളതാണ് പറഞ്ഞത് 90 to 180 ഡിഗ്രിയുടെ അകത്താണെങ്കിൽ സ്ലോപ്പ് എന്താണ് നെഗറ്റീവ് ആണ് കാരണം സെക്കൻഡ് ക്വാർട്ടർ എന്താണ് സെക്കൻഡ് ക്വാർട്ടറിലെ ടാൻ എന്താണ് നെഗറ്റീവ് ആണ് ഓക്കെ അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പൊ ഇത്രയും നോക്കണ്ടുള്ളൂ എന്താണ് ഇങ്ങനെ ഒരു ലൈൻ തരികയാണെങ്കിൽ നോക്കൂ ഈ ലൈൻ എത്രയാണ് പോസിറ്റീവ് എക്സാക്സ് ആയിട്ട് നമുക്ക് ചെറിയ ആംഗിൾ ഉണ്ടാക്കുന്നുള്ളൂ അതായത് 90 ഉള്ളിലുള്ള ആംഗിൾ ഉണ്ടാക്കുന്നുള്ളൂ അതായത് എന്താ സംഭവിക്കുന്നത് ഇതിന്റെ സ്ലോപ്പ് പോസിറ്റീവ് സ്ലോപ്പ് ആണ് അതിനുവേണ്ടി ഈ സ്ട്രൈറ്റ് ലൈൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പോസിറ്റീവ് പോസിറ്റീവ് എക്സാക്സ് ഇങ്ങനെ നോക്കുക എവിടെയാണോ സ്ട്രൈറ്റ് ലൈൻ അതുകൊണ്ടാണ് കൊണ്ടുപോയി എക്സാക്സ് വയ്ക്കുക അപ്പൊ ഇതാണ് ആംഗിൾ വരിക അപ്പൊ ആ ആംഗിൾ എത്രയാണ് 90 കൂടി സെക്കൻഡ് ക്വാർട്ടറിലാണ് വരിക അപ്പൊ സെക്കൻഡ് ക്വാർട്ടറിലാണ് എന്ത് സംഭവിക്കുന്ന സ്ലോപ്പ് നെഗറ്റീവ് ആണ് ഇത്രയുള്ളൂ ക്ലിയർ ആണല്ലോ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ഇൻക്രീസിംഗ് ഫങ്ഷൻസ് നോക്കാം എന്തിലേക്ക് നോക്കാം ഇൻക്രീസിംഗ് ഫങ്ഷൻ ഈ ഇൻക്രീസിംഗ് ഫങ്ഷൻ സോറി ഇൻക്രീസിംഗ് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഫങ്ഷൻ ഇവരുടെ ഒക്കെ ഈ പോയിന്റിന്റെ ഒക്കെ സ്ലോപ്പ് ഇങ്ങനെയല്ലേ ഇൻക്രീസിംഗ് ഇങ്ങോട്ടല്ലേ പോകുന്നു അപ്പൊ നമ്മൾ നോക്കി ഇതിന്റെയൊക്കെ സ്ലോപ്പ് ടാൻജന്റിന്റെ സ്ലോപ്പ് ടാൻജന്റിന്റെ സ്ലോപ്പിനാണ് എന്ത് പറയുന്നത് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ഇവർ ഈ ലൈനുകളൊക്കെ എങ്ങനെയാണ് ഈ ആംഗിൾ അല്ലെ അല്ലെ ഇങ്ങനെ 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 നിൽക്കുന്നത് അല്ലെ ഇങ്ങനെ ഇങ്ങനെയാണ് നിൽക്കുന്നത് അപ്പൊ നോക്കുക ഇങ്ങനെ നിൽക്കുന്ന ഒരു ലൈനിന്റെ ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് 90 ഉള്ളിലാണ് അല്ലെ 90 ഡിഗ്രിയുടെ അകത്താണ് അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിന്റെ സ്ലോപ്പ് എത്ര എന്തായിരിക്കും വരിക പോസിറ്റീവ് ആയിരിക്കും വരിക സ്ലോപ്പ് എന്തായിരിക്കും വരിക പോസിറ്റീവ് ആയിരിക്കും വരിക അപ്പൊ ഇവിടെ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ F' ഓഫ് x ഗ്രേറ്റർ ദാൻ 0 എന്താണ് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ എന്താ പറഞ്ഞത് F' ഓഫ് x ഗ്രേറ്റർ ദാൻ 0 കാരണം അയാളുടെ സ്ലോപ്പ് എന്താണ് ഇങ്ങനെയാണ് നിൽക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്ട്രൈറ്റ് ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആണ് ഫസ്റ്റ് ക്വാർട്ടറിലാണെങ്കിൽ ആംഗിൾ തന്നെ എന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആണ് അപ്പൊ എന്താണ് F' ഓഫ് x ഗ്രേറ്റർ ദാൻ 0 ഇനി അതിനു വേണ്ടി ഡിക്രീസിംഗ് ആണെന്നുണ്ടെങ്കിൽ നോക്കി ഇവരുടെയൊക്കെ സ്ലോപ്പ് ഇങ്ങനെയല്ലേ ഇങ്ങനെയുള്ള ഒരു ലൈനിന്റെ ആംഗിൾ എത്രയാണ് നോക്കുക ഇതല്ലേ പോസിറ്റീവ് എക്സ് ആയിട്ട് ഇങ്ങനെയല്ലേ മെഷർ ചെയ്യുക അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരു ആംഗിളിന്റെ സോറി ഒരു ലൈനിന്റെ സ്ലോപ്പ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെഗറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ടാൻജന്റുകളാണ്. അപ്പൊ ടാൻജന്റുകളുടെ സ്ലോപ്പ് എന്താണ്? നെഗറ്റീവ് ആണ്. ടാൻജന്റിന്റെ സ്ലോപ്പ് ആണ് ആരെന്ന് പറയുന്നത്? ഡി വൈ ബൈ ഡി എക്സ് അല്ലെങ്കിൽ എഫ് ഡാഷ് എക്സ്. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ സീറോ, നെഗറ്റീവ്, അതായത് ലെസ് ദാൻ സീറോ. അപ്പൊ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ ഡെറിവേറ്റീവ് ഗ്രേറ്റർ ദാൻ സീറോ, സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആണെങ്കിൽ ഡെറിവേറ്റീവ് ലെസ് ദാൻ സീറോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇൻക്രീസിംഗ് ഫംഗ്ഷന്റെ? അപ്പൊ ഇൻക്രീസിംഗ് ഫംഗ്ഷൻ നോക്കൂ, ഇത്രയും ഭാഗം ഇൻക്രീസിംഗ് ആണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എന്താണ് ഇൻക്രീസിംഗ് ആണ്. അപ്പൊ ഇവരുടെ ഒക്കെ സ്ലോപ്പ് എന്താണ്? പോസിറ്റീവ് ആണ്. ഇവിടെയും സ്ലോപ്പ് എന്താണ്? പോസിറ്റീവ് ആണ്. കാരണം തൊട്ട് മുമ്പ് പറഞ്ഞതാണ് ഇൻക്രീസിംഗ് ഫംഗ്ഷന്റെ സ്ലോപ്പ് എന്താണ്? പോസിറ്റീവ് ആണ് അല്ലെ? സ്ലോപ്പ് അല്ല, ടാൻജന്റിന്റെ സ്ലോപ്പ് പോസിറ്റീവ് ആണ്. ഇനി ഇവിടെ നോക്കുക, ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഓരോ പോയിന്റിൽ ടാൻജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് പാരലലാണ്? എക്സ് ആക്സിസിന് പാരലലാണ് അല്ലെ? ഇങ്ങനെ വരയ്ക്കുന്നതിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരയ്ക്കുക. അതെന്താ ചെയ്യുക? അത് ആരുടെ പാരലലാണ്? എക്സ് ആക്സിസിനോട് പാരലലാണ്. എക്സ് ആക്സിനോട് പാരലലാണെങ്കിൽ അവരുടെ സ്ലോപ്പുകളും സെയിം ആയിരിക്കും. അതായത് ഈ ടാൻജന്റിന്റെയും എക്സ് ആക്സിസിന്റെയും സ്ലോപ്പ് സെയിം ആയിരിക്കും. അത് എത്രയാണ്? സീറോ ആണ്. എക്സ് ആക്സിന്റെ സ്ലോപ്പ് എത്രയാണ് പഠിച്ചിട്ടുണ്ട് നമ്മൾ ഓൾറെഡി? സീറോ ആണ് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കോൺസ്റ്റന്റ് ആയി നിൽക്കുന്ന ഭാഗത്തുള്ള ഈ ഭാഗത്തുള്ള ടാൻജന്റിന്റെ സ്ലോപ്പ് എന്തായിരിക്കും വരിക? സീറോ ആയിരിക്കും വരിക. ഓക്കെ, അതായത് ടാൻജന്റിന്റെ സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഡെറിവേറ്റീവ്, ഡെറിവേറ്റീവ് എന്തായിരിക്കും വരിക? സീറോ ആയിരിക്കും വരിക. അതായത് എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഗ്രേറ്റർ ദാൻ സീറോ അല്ലെങ്കിൽ ഈക്വൽ ടു സീറോ. ഒന്നുകിൽ ഗ്രേറ്റർ ദാൻ സീറോ അല്ലെങ്കിൽ ഈക്വൽ ടു സീറോ. ക്ലിയർ ആണല്ലോ. അതാണ് ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. അത് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ ഒരിക്കലും ഈക്വൽ ടു സീറോ വരിക, അതായത് കൂടിക്കൊണ്ടേ ഇരിക്കണം അല്ലെ? എപ്പോഴെങ്കിലും പാരലൽ ആണെങ്കിൽ, എക്സ് ആക്സിന് പാരലൽ ആയിട്ട് വരികയാണെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ആരാണ് എക്സ് ആക്സിന് പാരലൽ ആയിട്ട് വരേണ്ടത്? ഏതെങ്കിലും ഒരു പോയിന്റ് ടാൻജന്റ് എക്സ് ആക്സിന് പാരലൽ ആയിട്ട് വരികയാണെങ്കിൽ മാത്രമേ എന്ത് വരുള്ളൂ? ഡെറിവേറ്റീവ് സീറോ ആവുള്ളൂ. അപ്പൊ ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ആണെങ്കിൽ ഒന്നുകിൽ ഡെറിവേറ്റീവ് ഗ്രേറ്റർ ദാൻ സീറോ അല്ലെങ്കിൽ ഈക്വൽ ടു സീറോ. ഈക്വൽ ടു സീറോ മാത്രമേ കൂടുതൽ വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഡിക്രീസിന് എന്തായിരിക്കും സംഭവിക്കുക? നമുക്കറിയാം ഈ ഭാഗം എന്തൊരു ഡെറിവേറ്റീവ് ഈക്വൽ ടു സീറോ. അതായത് ഇവിടെ ഒന്നുകിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ. ഡിക്രീസിംഗ് ആണെങ്കിൽ ഡിക്രീസിംഗ് ആവുന്ന ഭാഗത്ത് ലെസ് ദാൻ സീറോ, ഈക്വൽ ടു ആവുന്ന ഭാഗത്ത്, അതായത് കോൺസ്റ്റന്റ് ഫംഗ്ഷൻ വരുന്ന ഭാഗത്ത് എന്താണ്? അല്ലെങ്കിൽ ടാൻജന്റ് എക്സ് ആക്സിനോട് പാരലൽ ആവുന്ന ഭാഗത്ത് എവിടെയാണ്? എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ സോറി ഈക്വൽ ടു സീറോ. ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഒരു ഫംഗ്ഷൻ ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ആണോ എന്ന് എന്ത് വെച്ച് നോക്കാൻ പറയാണ്? ഡെറിവേറ്റീവിന്റെ സഹായത്തോട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഡെറിവേറ്റീവ് ഫസ്റ്റ് ഡെറിവേറ്റീവ് ആണ്, അതുകൊണ്ട് അത് എപ്പോഴാണ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആവണെന്ന്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ആണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ പോസിറ്റീവ് ആയിരിക്കും. ഡിക്രീസിംഗ് ആണെങ്കിൽ, സോറി, എഫ് ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ. സ്ട്രിക്ട്ലി എന്ന് പറയുമ്പോൾ ഈക്വൽ ടു ഇല്ല കേട്ടോ. സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ സീറോ, നെഗറ്റീവ് ആയി. അതിനുവേണ്ടി ഇൻക്രീസിംഗ് ആണെന്നുണ്ടെങ്കിൽ, ഇൻക്രീസിംഗ് ഫംഗ്ഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്ട്രിക്ട്ലി ഇല്ല, ഇൻക്രീസിംഗ് ഫംഗ്ഷൻ എന്ന് സോറി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. ഡിക്രീസിംഗ് ഫംഗ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളുടെ ബേസിക് ആയിട്ട് നമുക്ക് ഒന്ന് നോട്ട് ചെയ്യാം. നമുക്കിനി കുറച്ച് പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാം. 2014 ദിവസമുള്ള ഒരു ചോദ്യമാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് നമുക്കറിയാം, സ്കൂൾ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, വളരെ സിമ്പിൾ ആണ്. വൈ ഈക്വൽ ടു 8x³ - 6x²+144x+27 ഈ ഫംഗ്ഷൻ സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആവാന്ന് ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ഓപ്ഷൻ? -5, -6, -∞, 2, 5, 6 എല്ലാം ഓപ്പൺ ഇന്റർവൽ ആണ്. ഓപ്പൺ ഇന്റർവൽ 3, ∞, 2, 3 ഓപ്പൺ ഇന്റർവൽ 2, 3 അല്ലെ. അപ്പൊ ഇതിൽ ഏത് ഇന്റർവെല്ലാണ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആവുക എന്നാണ് ചോദിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചെയ്ത് നോക്കാം. സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആവാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ആദ്യം വൈ എടുക്കുകയാണ്. y = 8x³ - 60x²+144x+27 ഓക്കെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയാണ് ആദ്യം ഡെറിവേറ്റീവ് സീറോ ആവുന്നത് നോക്കാം. ഡെറിവേറ്റീവ് എവിടെയാണ് സീറോ ആവുന്നത് എന്ന് നോക്കാം. അപ്പൊ എന്ത് ചെയ്യാണ്? വൈ ഡാഷ്. ഓക്കെ, അപ്പൊ വൈ ഡാഷ് ആണ് ഡെറിവേറ്റീവ് കാണണം. ഡെറിവേറ്റീവ് ഈക്വൽ ടു സീറോ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഡെറിവേറ്റീവ് കാണുമ്പോൾ എന്ത് ചെയ്യണം? ഇതെന്തായാലും 24x²-60x² എന്തായി? 120x + 144 അല്ലെ, ഈക്വൽ ടു സീറോ കൊടുക്കാം.
ഇത് ഈക്വൽ ടു സീറോ കൊടുക്കുക. എവിടെയാണ് ഡെറിവേറ്റീവ് സീറോ ആകുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ ഇറ്റ് ഇസ് ഈക്വൽ ടു, നമുക്ക് എല്ലാത്തിനും കോമൺ 24 ഉണ്ട്, പുറത്തേക്ക് വലിക്കാം, വെട്ടിക്കളയരുത്, ക്യാൻസൽ കളയരുത്, അത് നിൽക്കട്ടെ, പുറത്തേക്ക് വലിച്ചു. അപ്പൊ എന്ത് വരും, എക്സ് സ്ക്വയർ മൈനസ് 24 പോകുമ്പോ എത്ര വരിക, 5x അല്ലെ, 5x പ്ലസ് 144 24 പോകുമ്പോ 6 ഈക്വൽ ടു സീറോ. നെക്സ്റ്റ് സ്റ്റെപ്പ് തന്നെ ഫാക്ടറൈസ് ചെയ്യാൻ വേണ്ടത്, മിഡിൽ ടേം സ്പ്ലിറ്റിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഫാക്ടറൈസ് ചെയ്യാ 24. അപ്പൊ നമുക്ക് നോക്കാം, എക്സ് മൈനസ് എക്സ് സ്ക്വയർ മൈനസ് 5x പ്ലസ് 6 ആണ് അല്ലെ. അപ്പൊ ആരൊക്കെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 6 കിട്ടുന്നത്, ഒന്നുകിൽ 6 × 1 അല്ലെങ്കിൽ 3 × 2 അല്ലെ, ഒന്നുകിൽ 6 × 1 അല്ലെങ്കിൽ 3 × 2. അപ്പൊ നോക്കുമ്പോ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പോസിറ്റീവ് 6 കിട്ടണം അല്ലെ. അതായത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, പോസിറ്റീവ് 6 കിട്ടണമെങ്കിൽ ഒന്നുകിൽ രണ്ടുപേരും പോസിറ്റീവ് ആയിരിക്കണം അല്ലെങ്കിൽ രണ്ടുപേരും നെഗറ്റീവ് ആയിരിക്കണം. അങ്ങനെയാണല്ലോ, പ്ലസ് പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ രണ്ടുപേരും പോസിറ്റീവ് ആയിരിക്കണം, രണ്ടുപേരും നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ ഒന്നുകിൽ രണ്ടുപേരും പോസിറ്റീവ് ആയിരിക്കണം, എന്നിട്ട് അവരെ ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടണം, -5x കിട്ടണം. ഇതിപ്പോ 6 × 1 പോസിറ്റീവ് ആണെങ്കിൽ 7x എന്നാണ് കിട്ടുക, പ്ലസ് 7x എന്നാണ് കിട്ടുക. ഇനി ഇത് രണ്ട് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്താ കിട്ടുക, -7x എന്നാണ് കിട്ടുക അല്ലെ. അപ്പൊ എന്തല്ല വരിക, 6 × 1 എന്ന് പറഞ്ഞ പേരല്ല വരുന്നത്, 3 × 2 രണ്ടും പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, പോസിറ്റീവ് ആണെങ്കിൽ രണ്ട് ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും, 5x എന്ന് വരും. രണ്ടുപേരും നെഗറ്റീവ് ആണെങ്കിൽ എന്ത് വന്നു കിട്ടും, -5x എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ, -5x എന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ പേര് -3 − 2. അതോടെ തന്നെ അങ്ങനെ തന്നെ എഴുതുക, -3 × x − 2 ഈക്വൽ ടു 0. മിഡിൽ ടേം സ്പ്ലിറ്റ് മെത്തേഡ് എല്ലാവർക്കും അറിയാന്ന് വെച്ചാൽ അറിയുന്നവർ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താണ്, x − 3 × x − 2 ഈക്വൽ ടു 0. ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഇനി എപ്പോഴാണ് ഡെറിവേറ്റീവ് സീറോ ആവണം, എവിടെ നോക്കിയാൽ തന്നെ അറിയാം എവിടെയൊക്കെ ഡെറിവേറ്റീവ് സീറോ ആവുന്നത്, എക്സിന് 3 കൊടുക്കുമ്പോഴും എക്സിന് 2 കൊടുക്കുമ്പോഴാണ് ഡെറിവേറ്റീവ് സീറോ ആവുന്നത്, ഇത് സീറോ ആവുന്നത് അല്ലെ. ഇവിടെ നോക്കുക, എക്സ് മൈനസ് 3 3 കൊടുക്കുമ്പോൾ ഈ ടേം സീറോ ആവും, 2 കൊടുക്കുമ്പോൾ ഇവിടെ സീറോ ആവും. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, വരയ്ക്കുക, റിയൽ ലൈൻ ആണ്. ഇവിടെ എത്ര പോയിന്റ് കൊടുത്താലാണ്, 2, 3 കൊടുത്താൽ മാത്രമാണ് എന്താ വന്നത്, സീറോ ആവുന്നത്. അപ്പൊ അതിന്റെ ഓർഡർ അനുസരിച്ച് ആദ്യം 2 എഴുതുക, പിന്നെ 3 എഴുതുക, അസൻഡിങ് ഓർഡറിൽ നമ്മൾ എഴുതുന്നു. റിയൽ ലൈൻ ആണല്ലോ, ആദ്യം 2 കാണുന്നു പിന്നെ 3 കാണുന്നു. ഓക്കെ അല്ല, അപ്പൊ ഇത്രയും എഴുതി, ഉടൻ തന്നെ പടം വരച്ചു എഴുതി. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൽ ഏത് ഇന്റർവെല്ലാണ് എന്താവോ നോക്കേണ്ടത്, ഇൻക്രീസിങ് അല്ലെങ്കിൽ ഡിക്രീസിങ് ആവോ നോക്കേണ്ടത്. നമുക്ക് ഇതിനോട് ഓപ്ഷൻസ് പോലെ ഇപ്പൊ തന്നെ കളയാം, ഏത് ചെയ്യാം, ഈ -5, 6 കളയാം, 5, 6 കളയാം. കാരണം ഈ ഒരു ഇതിനകത്തേ വരുള്ളൂ, ഒന്നുകിൽ -∞ to 2 അല്ലെങ്കിൽ 2 to 3 അല്ലെങ്കിൽ 3 to ∞. ഇതിന്റെ ഇത് ഇതിലേതെങ്കിലും ഒന്നും എന്താ ഉള്ളൂ, ആൻസർ ആവുള്ളൂ. കാരണം 2 യിലും 3 യിലും ഇത് എന്ത് ചെയ്തിരിക്കുന്നത്, സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏത് ക്യാൻസൽ ചെയ്യാം, ഇതല്ല എ അല്ല ബി അല്ല സി അല്ല, അപ്പൊ തന്നെ എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം. നോക്കേണ്ട ആവശ്യമില്ല, ഇവിടെ അടുത്ത് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം ഇതിലെ ഈ 3 റീജിയനിൽ. ഇപ്പൊ 3 റീജിയനാണ് കുറിച്ചിട്ടുണ്ട്, ഒന്ന് -∞ to 2 പിന്നെ 2 to 3 പിന്നെ 3 to എന്താണ്, 3 to ∞. ഓക്കെ, അപ്പൊ 2 യിലെ ഡെറിവേറ്റീവ് എന്താണ്, 0 ആവാണ്. 3 യിലും ഡെറിവേറ്റീവ് എന്താണ്, 0 ആവാണ്. നമ്മുടെ വെച്ചത് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആണ്. അപ്പോ 2 എടുക്കാൻ പാടില്ല 3 എടുക്കാൻ പാടില്ല. അവിടെ ഈക്വൽ ടു, അവിടെ ഡെറിവേറ്റീവ് ഈക്വൽ ടു 0. ഡെറിവേറ്റീവ് ഈക്വൽ ടു 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിക്ട്ലി പോയി അല്ലെ, ഈക്വൽ ടു വന്നു കഴിഞ്ഞാൽ എന്താണ്, ഡിക്രീസിംഗ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ ആ സ്ട്രിക്ട്ലി പോയി കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, 2 ഉം 3 യും എടുക്കാൻ പാടില്ല. ഇതിന്റെ ഇടയ്ക്കുള്ള പോർഷനിൽ എവിടെയാണ് ഡിക്രീസിംഗ് ആവുന്നത് നോക്കണം. ഓക്കെ, അപ്പൊ നമുക്കറിയാം എപ്പോഴാണ് ഡിക്രീസിംഗ് ആവുക, ഡെറിവേറ്റീവ് less than 0. ഡെറിവേറ്റീവ് നെഗറ്റീവ് ആവുമ്പോഴാണ് എന്ത് വരുന്നത്, ഡിക്രീസിംഗ് ആവുന്നത്. ഡെറിവേറ്റീവ് പോസിറ്റീവ് ആവുമ്പോൾ എന്ത് സംഭവിക്കും, ഇൻക്രീസിംഗ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് ഇതിലിട്ട് കൊടുക്കുക, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ അറിയാനാണ്. അപ്പൊ അതിട്ട് കൊടുക്കുന്നു വേണ്ട, ഞാനിവിടെ എന്ത് ചെയ്യാണ്, ഇവിടുത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞ ഒരു 0 ഏറ്റവും ഇപ്പുറത്ത് 0 ആണ്. 0 ഉണ്ടെങ്കിൽ 0 കൊടുക്കുക കേട്ടോ. 2 ഇപ്പുറത്തുള്ള ഒരു പോയിന്റ് ആണ് 0. അപ്പൊ ഞാൻ 0 അപ്ലൈ ചെയ്യണം കേട്ടോ, എന്ത് ചെയ്യാണ്, 0 അപ്ലൈ ചെയ്യണം. -∞ to 2 ഏതാണ്, -∞ മുതൽ 2 വരെയുള്ള ഭാഗത്തിലെ 0 എന്ന് പറയുന്ന പോയിന്റ് അപ്ലൈ ചെയ്യണം. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കാം, എളുപ്പഴിയാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു, 24 നമുക്ക് ബാധിക്കില്ല, കാരണം 24 കോൺസ്റ്റന്റ് ആണ്, അയാൾ എന്ത് ചെയ്യില്ല, മാറ്റൊന്നും ഉണ്ടാവില്ല. അപ്പൊ 0 കൊടുക്കുമ്പോൾ, എക്സിന് 0 കൊടുക്കുമ്പോൾ 0 − 3 എന്ന് സംഭവിക്കും, 0 − 3 − 3 നമുക്ക് സൈൻ മാത്രം മതി കേട്ടോ, നെഗറ്റീവ് ആണ്. 0 − 3 − 3 0 − 2 − 2 0 − 2 − 2. അപ്പൊ -∞ to -∞ എന്താ സംഭവിക്കുന്നത്, പോസിറ്റീവ് ആണ്. അതായത് ഈ ഭാഗത്തെ പോയിന്റ് കൊടുത്തപ്പോൾ ഡെറിവേറ്റീവ് എന്താണ്, പോസിറ്റീവ് ആണ്. ഇൻറ്റു ആണ് ചെയ്യുന്നത് അല്ലെ, -∞ to -∞ എന്താണ്, പോസിറ്റീവ് ആണ്. അപ്പൊ -∞ മുതൽ 2 വരെയുള്ള ഭാഗത്തിന് പോയിന്റ് കൊടുത്തപ്പോൾ ഈ ഫംഗ്ഷൻ ഡെറിവേറ്റീവ് എന്തായി മാറി, ഡെറിവേറ്റീവ് പോസിറ്റീവ് ആണ്. ഡെറിവേറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. എന്താണ്, ഇൻക്രീസിംഗ്
ഫംഗ്ഷൻ. നമ്മളോട് വെച്ചിരിക്കുന്നത് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ആണ്, ഇവിടെ സ്ട്രിക്ട്ലി എന്താണ് ഇൻക്രീസിംഗ് ആണ്. ക്ലിയർ ആണല്ലോ. എന്താ ചെയ്തത്, ഇതിനെ മൂന്ന് റീജിയൻ ആയിട്ട് ഇത് സ്പ്ലിറ്റ് ചെയ്തു. അതിന് എന്ത് ചെയ്തു, ആദ്യത്തെ റീജിയൻ മൈനസ് ഇൻഫിനിറ്റി ടു ടു, ഓക്കെ, അവിടെ ഇൻക്രീസിംഗ് ആണോ ഡിക്രീസിംഗ് ആണോ എന്ന് അറിയണം. അതിന് എന്ത് ചെയ്യണം, അവിടെയുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് നമ്മൾ ഡെറിവേറ്റീവ് ഇട്ട് കൊടുക്കുക. ഏറ്റവും എളുപ്പം സീറോ അവിടെ ഉള്ളതുകൊണ്ട് സീറോ ഇട്ട് കൊടുത്തു. ഏതെങ്കിലും ഒരു പോയിന്റ് നോക്കിയാൽ മതി. അത് കൊടുത്തപ്പോൾ തന്നെ എന്ത് സംഭവിച്ചു, എന്താ കിട്ടിയത്, നമുക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്നാണ് പോസിറ്റീവ് ആണ് കിട്ടിയത്. സീറോ കൊടുത്തപ്പോൾ ഡെറിവേറ്റീവ് എന്നാണ് കിട്ടിയത്, പോസിറ്റീവ് ആണ്. ഡെറിവേറ്റീവ് പോസിറ്റീവ് ആണെങ്കിൽ എന്താണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ്. അപ്പൊ അവിടെ എന്ത് ചെയ്തു, മുകളിലേക്ക് ആരോ ചെയ്തു. നമുക്ക് അതല്ല വേണ്ടത് കേട്ടോ, ഈ ഓട്ടോമാറ്റിക്കലി ടു ടു ത്രീ ആയിരിക്കും. ഈ പോളിനോമിയൽ ഫംഗ്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്തായിരിക്കും, അടുത്തത് ഡിക്രീസിംഗ് ആയിരിക്കും, പിന്നെ ഇൻക്രീസിംഗ് ആയിരിക്കും. എല്ലാം ഞാൻ പറഞ്ഞില്ല, ചില ക്യൂബിക് ഫംഗ്ഷൻസ് ചിലപ്പോൾ പ്രസന്റ് ആക്കാറുണ്ട്. നമുക്ക് നോക്കാം നെക്സ്റ്റ്. അപ്പൊ ഈ അടുത്തത് ടു മുതൽ ത്രീ വരെ അല്ലെ, ടു മുതൽ ത്രീ വരെ, ടു മുതൽ ത്രീ വരെ എന്ന് പറയുമ്പോൾ എന്ത് കൊടുക്കുക, ടു പോയിന്റ് ഫൈവ് കൊടുക്കുക. എന്ത് കൊടുക്കാണ്, ടു പോയിന്റ് ഫൈവ് ഞാൻ അപ്ലൈ ചെയ്യണം കേട്ടോ. രണ്ട് മുതൽ മൂന്ന് വരെയുള്ള ഇടയ്ക്കുള്ള പോയിന്റിന് കൊടുക്കണം, രണ്ടോ മൂന്നോ കൊടുക്കാൻ പാടില്ല. അപ്പൊ ടു പോയിന്റ് ഫൈവ് കൊടുക്കുമ്പോൾ ട്വന്റി ഫോർ നോക്കണ്ട, ടു രണ്ടര മൈനസ് മൂന്ന് അല്ലെ, ടു പോയിന്റ് ഫൈവ് മൈനസ് ത്രീ എന്തായിരിക്കും വരിക, നെഗറ്റീവ് ആയിരിക്കും അല്ലെ, കാരണം മൈനസ് ത്രീ ആണ് വലുത്. ഇൻറ്റു ഇവിടെ എന്താണ് വരിക, രണ്ടര മൈനസ് രണ്ട് പോസിറ്റീവ് വരിക അല്ലെ, പ്ലസ് പോസിറ്റീവ് ആണ്. ഓക്കെ, അപ്പൊ നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് എന്താ വരിക, നെഗറ്റീവ് ആണ് വരിക. അതായത് ടു പോയിന്റ് ഫൈവ് കൊടുത്തപ്പോൾ ഡെറിവേറ്റീവ് എന്താണെന്ന് കിട്ടി, നെഗറ്റീവ് ആണെന്ന് കിട്ടി. നെഗറ്റീവ് ആണെങ്കിൽ എന്താണ്, സ്ട്രിക്ട്ലി ഡിക്രീസിംഗ്. അപ്പൊ തന്നെ ആൻസർ കഴിഞ്ഞു, എന്താണ് രണ്ട് മുതൽ മൂന്ന് വരെയുള്ള ഭാഗത്താണ് ഡിക്രീസിംഗ്. അപ്പൊ ഇതിലെ ഏതാ ഓപ്ഷൻ, ഓപ്ഷൻ ടു ടു ഓപ്പണിംഗ് ഇന്റർവൽ ടു മുതൽ ത്രീ വരെ. വേണമെങ്കിൽ അപ്പുറത്തെ പോയിന്റ് കൂടെ നമുക്ക് നോക്കാം. മൂന്ന് കഴിഞ്ഞുള്ള പോയിന്റ് എന്താ, നാല് കൊടുത്തോളൂ. നാല് കൊടുക്കുമ്പോൾ ത്രീ ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ റീജിയൻ നോക്കാം. മൂന്ന് നാല് കൊടുക്കുമ്പോൾ എക്സ് നാല് കൊടുക്കുമ്പോൾ ഇവിടെ എന്താ വരിക, ഫോർ മൈനസ് ത്രീ പോസിറ്റീവ് ആണ് അല്ലെ, പോസിറ്റീവ് ആണ് അല്ലെ. ഇനി ഫോർ മൈനസ് ടു ആക്കി പോസിറ്റീവ് ആണ്, പോസിറ്റീവിന്റെ പോസിറ്റീവ് ആക്കി പോസിറ്റീവ്. അപ്പൊ ഇവിടെ ഫംഗ്ഷൻ എന്താണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ്. ക്ലിയർ ആണല്ലോ. അപ്പൊ എവിടെയാണ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ഉള്ളത്, ആകെ ഈ ഇന്റർവെല്ലാണ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ഉള്ളത്. അപ്പൊ ഏതാണ് ആൻസർ, ഓപ്പൺ ഇന്റർവെൽ ടു കോമ ത്രീ. ഓക്കെ, ഇപ്പൊ ഈ സ്ട്രിക്ട്ലി ഇല്ല, വെറും ഡിക്രീസിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്തിനെ കൂട്ടാം, ക്ലോസ്ഡ് ഇന്റർവെൽ ടു കോമ ത്രീ. കാരണം ടു കൊടുക്കുമ്പോഴും ത്രീ കൊടുക്കുമ്പോഴും ഡെറിവേറ്റീവ് ആരായി മാറുന്നു, സീറോ ആയിട്ട് മാറുന്നു. ഡെറിവേറ്റീവ് ഈക്വൽ ടു സീറോ വരണമെങ്കിൽ അത് സ്ട്രിക്ട്ലി പോയി കിട്ടും. വെറും ഡിക്രീസിംഗ് അല്ലെങ്കിൽ ഇൻക്രീസിംഗ് ഓ കേസിൽ എടുക്കുക. വെറും ഡിക്രീസിംഗ് ആണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസ്ഡ് ഇന്റർവെൽ ടു കോമ ത്രീ ആണ് ആൻസർ ആയിട്ട് വരിക. ക്ലിയർ ആണല്ലോ, വളരെ സിമ്പിൾ ആണ്. എന്ത് ചെയ്തു, ആദ്യം ഫംഗ്ഷൻ എഴുതി, ഡെറിവേറ്റീവ് ഈക്വൽ ടു സീറോ ആണെന്ന് എഴുതി, സ്പ്ലിറ്റ് ചെയ്തു. അതെന്ത് ചെയ്തു, സ്പ്ലിറ്റ് ചെയ്തു, മിഡിൽ ടേം സ്പ്ലിറ്റിംഗ് മെത്തേഡ് ഉപയോഗിച്ച് സ്പ്ലിറ്റ് ചെയ്തു. ഓക്കെ, ലീനിയർ ഫംഗ്ഷൻ ആക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, എവിടേക്കാണ് സീറോ ആവുന്നത്, ഈ സ്പ്ലിറ്റ് ചെയ്യുന്നവർക്കായിരിക്കും സീറോ ആയിരിക്കുക. അത് നമ്മൾ അപ്പൊ തന്നെ പടം വരച്ചു, ഫിഗർ വരച്ചു, റിയൽ ലൈൻ വരച്ചിട്ട് അതിന് ഈ രണ്ട് പോയിന്റ്സ് എത്രയാണോ പോയിന്റ്സ് അതൊക്കെ എന്ത് ചെയ്തു അടയാളപ്പെടുത്തി. എന്നിട്ട് എത്ര, ഇവിടെ രണ്ട് പോയിന്റ് ഉള്ളത് കൊണ്ട് ഇത് മൂന്ന് റീജിയനായിട്ട് നമ്മുടെ റിയൽ ലൈൻ മാറി. അപ്പൊ എന്താണ് ഇത്, മൈനസ് ഇൻഫിനിറ്റി മുതൽ രണ്ട് വരെ, രണ്ട് മുതൽ മൂന്ന് വരെ, മൂന്ന് മുതൽ ഇൻഫിനിറ്റി വരെ. ഇനി ഓരോ റീജിയനിലും ഇൻക്രീസിംഗ് ആണോ ഡിക്രീസിംഗ് ആണോ എന്ന് അറിയാനായിട്ട് ഓരോ റീജിയനിലും ഏതെങ്കിലും പോയിന്റ് എടുത്തിട്ട് ഡെറിവേറ്റീവിൽ കൊടുത്തു നോക്കുക. അപ്പൊ കൊടുത്തു നോക്കിയപ്പോ മൈനസ് ഇൻഫിനിറ്റി മുതൽ ടു വരെ ഉള്ളത് നമ്മൾ സീറോ ആണ്. സീറോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യം അപ്ലൈ ചെയ്യുക. അപ്പൊ സീറോ അപ്ലൈ ചെയ്തപ്പോൾ എന്താണ്, നെഗറ്റീവ് നെഗറ്റീവ് ആണ് കിട്ടിയത്, പോസിറ്റീവ് ആണ്. അവിടെ എന്താണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണ്. ടു ടു ത്രീ വരെ ഉള്ളത് ടു ടു ആൻഡ് ഹാഫ് ആണ്, രണ്ടരയാണ് കൊടുത്തത്, ടു പോയിന്റ് ഫൈവ് ആണ് കൊടുത്തത്. അപ്പൊ ടു പോയിന്റ് ഫൈവ് കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു, നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് ആണ്. അപ്പൊ എന്ത് കിട്ടി, അത് ഡിക്രീസിംഗ് ആണ്, സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ഫംഗ്ഷൻ. അടുത്തത് ത്രീ ടു, ത്രീ ടു ഇൻഫിനിറ്റി, അവിടുത്തെ ഫോർ എന്ന് പറയുന്ന പോയിന്റ് കൊടുത്തു. ഫോർ എന്ന് പറയുന്ന പോയിന്റ് കൊടുത്തു പോസിറ്റീവ് ഇൻറ്റു പോസിറ്റീവ്, ഇറ്റ് ഈസ് ഇക്വൽ ടു പോസിറ്റീവ്. അതായത് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. ഇതേ ചോദ്യം ഇനി സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെന്ന് വിചാരിക്കുക. ഇതേ ചോദ്യം സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആവുന്ന എവിടെയുള്ള രണ്ട് റീജിയൻ ഉണ്ട് അല്ലെ, ഏതൊക്കെ റീജിയൻ, മൈനസ് ഇൻഫിനിറ്റി മുതൽ ടു വരെയും പിന്നെ ആരാ, ത്രീ മുതൽ ഇൻഫിനിറ്റി വരെയും, ത്രീ മുതൽ ഇൻഫിനിറ്റി വരെയും. ഈ രണ്ട് സെറ്റുകളെ യോജിപ്പിക്കാനാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്, യൂണിയൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. ക്ലിയർ ആണല്ലോ. അപ്പോ നമുക്ക് ഒരു ചോദ്യം കൂടെ, ഇപ്പൊ ഡിക്രീസിംഗ് കഴിഞ്ഞല്ലോ, നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഒരു സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ക്വസ്റ്റ്യൻ കൂടി ഒരെണ്ണം ചെയ്ത് നോക്കാം. ഇതൊന്ന് നോട്ട് ചെയ്യൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്, രണ്ടായിരത്തി പതിനൊന്നിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ദ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് ഇൻറ്റു എക്സ് മൈനസ് ടു ഹോൾ സ്ക്വയർ, എക്സ് ഇൻറ്റു എക്സ് മൈനസ് ടു ഹോൾ സ്ക്വയർ ഈസ് ഇൻക്രീസിംഗ് ഇൻ ദ സെറ്റ്. ഈ ഫംഗ്ഷൻ എവിടെയാണ് ഇൻക്രീസിംഗ് ആവാന്നാണ് ചോദിക്കുന്നത്. ഏതൊക്കെ ഓപ്ഷൻസ്, ഓപ്പൺ ഇന്റർവൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ യൂണിയൻ ടു ടു ഇൻഫിനിറ്റി, ഓപ്പൺ ഇന്റർവൽ മൈനസ് ഇൻഫിനിറ്റി ടു വൺ, ഓപ്പൺ ഇന്റർവൽ സീറോ ടു വൺ യൂണിയൻ ഓപ്പൺ ഇന്റർവൽ ടു ടു ഇൻഫിനിറ്റി,
ഓപ്പൺ ഇന്റർവെൽ 1 ടു 2 ലാസ്റ്റ് ഓപ്ഷൻ എന്താണ് ഓപ്പൺ ഇന്റർവെൽ 0 ടു 2 അല്ലേ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം ഇൻക്രീസിങ് ഡിക്രീസിങ് എന്ന് വെച്ചാൽ അപ്പോൾ എന്ത് കാണണം ഡെറിവേറ്റീവ് കാണണം ഡെറിവേറ്റീവ് എവിടെയാണ് 0 ആണെന്ന് ആദ്യം കണ്ടുപിടിക്കണം എന്നിട്ട് പടം വരയ്ക്കുക റീജിയൻ നോക്കുക ഇത്രയേ ഉള്ളൂ പരിപാടി ഓക്കേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം f ഡാഷ് ഓഫ് x അതിന് മുൻപ് നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി എഴുതാം അല്ലേ f ഓഫ് x നമുക്ക് ഇത് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്തോളൂ മക്കളെ അപ്പോൾ ഇത് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ വരിക x സ്ക്വയർ മൈനസ് 2x ന്റെ ഹോൾ സ്ക്വയർ വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്ത് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് ഇത് ഇവിടെ നിന്ന് ചെയ്യാൻ എളുപ്പം f ഡാഷ് ഓഫ് x ഈക്വൽ ടു എന്ത് ചെയ്യണം ചെയിൻ റൂൾ ആദ്യം സ്ക്വയറുടെ ഡെറിവേറ്റീവ് ആണ് അപ്പോൾ 2 ഇൻടു x സ്ക്വയർ മൈനസ് 2x ഓക്കെ ആദ്യം സ്ക്വയർ ഫംഗ്ഷൻ ചെയ്തത് ഇനി ഇൻടു ഉള്ളിലത്തെ ഫംഗ്ഷൻ ഉള്ളിലത്തെ ഫംഗ്ഷൻ x സ്ക്വയറുടെ ഡെറിവേറ്റീവ് 2x മൈനസ് 2 ക്ലിയർ ആണല്ലോ ഇനി നമ്മൾ എന്ത് ചെയ്യണം ഇവിടെ ആരാണ് കോമൺ ആയിട്ടുള്ളത് x കോമൺ അല്ലേ അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു x നെ പുറത്തേക്ക് വിളിച്ചു ഒരു 2 ഉണ്ട് അതിന് കോമൺ ഉണ്ട് അവിടെ നിൽക്കട്ടെ അപ്പോൾ ഇവിടെ എന്ത് വരും x മൈനസ് 2 ഇവിടെ കോമൺ ആയിട്ട് ആരുണ്ട് 2 ഉണ്ട് അല്ലേ അപ്പോൾ ആ 2 നെ പുറത്തേക്ക് വരുമ്പോൾ x മൈനസ് 1 ഇവിടെ നിന്ന് 2 പുറത്തേക്ക് വന്നു ഇവിടെ ഓൾറെഡി ആരുണ്ട് 2 ഉണ്ട് അപ്പോൾ ആ 2 ഇൻറ്റു 2 4 ഇതാണ് ഡെറിവേറ്റീവ് ഓക്കെ അപ്പോൾ ഡെറിവേറ്റീവ് ഈക്വൽ ടു 0 ഡെറിവേറ്റീവ് ഈക്വൽ ടു 0 എന്ന് കൊടുക്കണം ഓക്കെ എന്നാലേ അങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ ഇവിടെ നോക്കൂ ഒരു പ്രൊഡക്റ്റ് 0 ആണെങ്കിൽ ഒന്നുകിൽ ഇവിടെ 3 ഉണ്ട് കേട്ടോ x ഇൻറ്റു x മൈനസ് 2 ഇൻറ്റു x മൈനസ് 1 ഈക്വൽ ടു 0 എന്നാണ് x ന് 0 കൊടുത്താൽ എന്ത് സംഭവിക്കും ഡെറിവേറ്റീവ് 0 അപ്പൊ ഒരു പോയിന്റ് 0 നെക്സ്റ്റ് ഇവിടെ x ന് 2 കൊടുത്താൽ 0 ഉം ഇവിടെ x ന് 1 കൊടുത്താലും എന്ത് വരും ഡെറിവേറ്റീവ് 0 വരും അപ്പോൾ മൂന്ന് പോയിന്റ് കിട്ടുന്നത് 0 1 2 അപ്പൊ നമുക്ക് എത്ര റീജിയൻ ആണ് സ്പ്ലിറ്റ് ആയി മൈനസ് ഇൻഫിനിറ്റി ടു 0 0 ടു 1 1 ടു 2 2 ടു ഇൻഫിനിറ്റി ഓക്കെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം ഇൻക്രീസിംഗ് ആവുന്ന ഏത് ഭാഗത്താണ് ചോദിക്കുന്നത് അപ്പൊ എന്ത് ചെയ്യണം ഓരോ പോയിന്റ് നമ്മൾ പിടിക്കണം അതായത് ഓരോ റീജിയനിലും എന്താ സംഭവിക്കുക നോക്കണം അല്ലേ അപ്പൊ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഓൾറെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം ആദ്യത്തെ റീജിയൻ നോക്കാം മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 ആണ് അപ്പൊ 0 എൻ പോയിന്റ് ആണ് അപ്പൊ 0 കൊടുക്കാൻ പാടില്ല 0 കൊടുക്കുമ്പോൾ 0 ആയി പോവാണ് ചെയ്യുക ഓക്കെ എഫ് ഡാഷ് ഓഫ് എക്സ് എന്തായി പോകും 0 ആയിട്ട് പോവും അപ്പൊ ഇതിന്റെ അപ്പുറത്തുള്ള പോയിന്റ് മൈനസ് ഒന്ന് കൊടുത്തോളൂ ആദ്യത്തെ റീജിയനിൽ കേട്ടോ ഈ റീജിയനിൽ എന്താ കൊടുക്കുന്നത് മൈനസ് 1 ഇഷ്ടമുള്ള നമ്പർ കൊടുക്കാട്ടോ നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം ടീച്ചർ എന്ത് ചെയ്യുന്നു മൈനസ് ഒന്ന് കൊടുക്കുന്നു അപ്പൊ 4 ഇൻറ്റു ഈ എക്സിന് മൈനസ് 1 കൊടുക്കുമ്പോൾ മൈനസ് 1 അല്ലേ 4 അവിടെ ഇട്ടോളൂ എക്സിന് മൈനസ് 1 എന്താ എക്സ് മൈനസ് 1 കൊടുക്കുമ്പോൾ നെഗറ്റീവ് ആണ് ഇനി മൈനസ് 1 ഇൻറ്റു മൈനസ് 2 അതെന്താ സോറി മൈനസ് 1 മൈനസ് 2 അപ്പൊ എന്താ വരിക മൈനസ് 3 നെഗറ്റീവ് ആണ് നമുക്ക് സൈൻ മതി കേട്ടോ ഇനി ഇവിടെ എന്താ വരിക മൈനസ് 1 മൈനസ് 1 മൈനസ് 1 അപ്പൊ എന്താ വരിക മൈനസ് 2 അപ്പൊ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് അഗെ നെഗറ്റീവ് അപ്പൊ ഈ ഭാഗത്ത് എന്താണ് എഫ് ഡാഷ് ഓഫ് എക്സ് ഡെറിവേറ്റീവ് എന്താണ് നെഗറ്റീവ് ആണ് ഡെറിവേറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിക്രീസിംഗ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ഡെറിവേറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് ഡെറിവേറ്റീവ് പോസിറ്റീവ് ആണെങ്കിൽ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഓക്കെ അപ്പോ ഈ റീജിയനിൽ ഡിക്രീസിംഗ് ആണ് നമ്മുടെ വശത്ത് ഇൻക്രീസിംഗ് എവിടെയാണെന്നാണ് അപ്പൊ എന്തായാലും ഏത് വരില്ല മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 വരില്ല മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 വരില്ല ക്ലിയർ ആണല്ലോ നെക്സ്റ്റ് അടുത്ത് എന്താണ് 0 മുതൽ 1 വരെയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത് 0 മുതൽ 1 വരെ അപ്പൊ 0 മുതൽ 1 വരെ ഒരു പോയിന്റ് എന്താ ഹാഫ് കൊടുക്കാം അല്ലെ അല്ലെ അപ്പൊ ഹാഫ് കൊടുക്കുമ്പോ എക്സിന് ഹാഫ് കൊടുക്കുമ്പോ എന്താ പോസിറ്റീവ് ആണ് പോസിറ്റീവ് ഹാഫ് ആണ് ഇനി അടുത്ത് ഹാഫ് മൈനസ് 2 അപ്പൊ എന്താ വരിക നെഗറ്റീവ് ആയിരിക്കും ഹാഫ് ആണ് ചേർത്ത് മൈനസ് 2 അല്ലെ വലുതിന്റെ ചിഹ്നമാണ് വരിക അപ്പൊ എന്ത് വരും മൈനസ് 1.5 വരിക അപ്പൊ അത് കഴിയും ഇനി അടുത്ത് എന്താ ഹാഫ് മൈനസ് 1 അപ്പോഴും അതെന്നെ വരിക നെഗറ്റീവ് ആണ് വരിക അപ്പൊ പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഇത് രണ്ടും എന്താ പോസിറ്റീവ് പോസിറ്റീവ് ഇൻറ്റു പോസിറ്റീവ് പോസിറ്റീവ് ഓക്കെ അതായത് ഡെറിവേറ്റീവ് പോസിറ്റീവ് ആണ് അതായത് ഇവിടെ ഫംഗ്ഷൻ എന്താണ് ഇൻക്രീസിംഗ് ആണ് 0 മുതൽ 1 വരെ എന്താണ് ഈ ഫംഗ്ഷൻ ഇൻക്രീസിംഗ് ആണ് നമുക്ക് ഈ ഓപ്ഷൻ കൂടെ ക്യാൻസൽ ചെയ്തോളൂ മക്കളെ കാരണം മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 വരെ എന്തായാലും എന്തല്ല ഇൻക്രീസിംഗ് അല്ല ഡിക്രീസിംഗ് ആണ് ഇവര് പറയണത് മൈനസ് ഇൻഫിനിറ്റി മുതൽ 1 വരെ എന്താണെന്നാ ഇൻക്രീസിംഗ് ആണെന്നാ അതായത് 0 മുതൽ 1 വരെ ഓക്കെ ആണ് പക്ഷെ ഇവിടെ ഒന്നും എന്തല്ല ഇൻക്രീസിംഗ് അല്ല അപ്പൊ എന്ത് ചെയ്യാം നമുക്ക് ഇത് ക്യാൻസൽ ചെയ്യാം മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 വരെ എന്തല്ല ഡിക്രീസിംഗ് ആണ് അപ്പൊ ഈ ഓപ്ഷൻ എന്താണ് തെറ്റാണ് ഓക്കെ ഇനി വേറെ മൈനസ് ഇൻഫിനിറ്റി ഇല്ലല്ലോ ഇല്ല അപ്പോ 0 ടു 1 എന്താണ് ഇൻക്രീസിംഗ് ആണ് നെക്സ്റ്റ് 1 ടു 2 ഒരു പോയിന്റ് എന്താ 3/2 അതായത് 1.5 അല്ലെ 1.5 കൊടുക്കാണ് 3/2 1.5 അല്ലെ അപ്പൊ 1.5 കൊടുക്കുമ്പോ പോസിറ്റീവ് 1.5 അപ്പൊ പോസിറ്റീവ് ഇവിടെ എക്സിന് 1.5 കൊടുക്കുമ്പോ പോസിറ്റീവ് ആണ് ഇവിടെ 1.5 കൊടുക്കുമ്പോ 1.5 - 2 അപ്പൊ എന്താ വരിക നെഗറ്റീവ് ആണ് ഇവിടെ 1.5 - 1 പോസിറ്റീവ് ആണ് അല്ലെ വലിയ നമ്പറിന്റെ സൈൻ ആണ് ഇടുന്നത് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പൊ പോസിറ്റീവ് ആണ് ഓക്കെ 1.5 - 1 എന്താണ് പോസിറ്റീവ് 1.5 ഉണ്ട് ഹാഫ് ആണ് ഉണ്ട് അല്ലെ അപ്പൊ എന്താ പറയുക പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് നെഗറ്റീവ് അപ്പൊ ഈ റീജിയനിലെ പോയിന്റ് കൊടുത്തപ്പോൾ നെഗറ്റീവ് ആണ് ഡെറിവേറ്റീവ് കിട്ടിയത് അതായത് ഫംഗ്ഷൻ എന്താണ് സ്ട്രിക്ട്ലി ഡിക്രീസിംഗ് സ്ട്രിക്ട്ലി
ഡിക്രീസിങ് അപ്പോ വൺ മുതൽ ടു വരെ ഏതെങ്കിലും പോയിന്റ് നമുക്ക് എന്ത് ചെയ്യാം അതിന് ഡിലീറ്റ് ചെയ്യാം ആ ഇവിടെ ഇൻക്രീസിംഗ് ആണെന്ന് പറഞ്ഞു ഇത് കളയാം അല്ലെ അടുത്തത് സീറോ ടു ടു സീറോ മുതൽ ടു വരെ ഇൻക്രീസിംഗ് ആണെന്ന് പറഞ്ഞു അത് തെറ്റാ സീറോ മുതൽ വൺ വരെ എന്താണ് ഇൻക്രീസിംഗ് ആണ് ബാക്കി എന്താണ് തെറ്റാ ഓക്കെ ഇനി അടുത്ത് എന്താ പറയുന്നത് സീറോ ടു വൺ യൂണിയൻ ടു ടു ഇൻഫിനിറ്റി അപ്പൊ നമുക്ക് നോക്കാം അല്ലെ ഇനി അടുത്തത് രണ്ട് മുതൽ ഇൻഫിനിറ്റി വരെ ഇതൊന്നും ചെയ്യണമെന്നില്ല ഡയറക്റ്റ് ചെയ്ത് പോയാൽ പറ്റില്ല പെട്ടെന്ന് ആൻസർ കിട്ടും ഇത്ര സമയമൊന്നും എടുക്കില്ല രണ്ട് മുതൽ ഇൻഫിനിറ്റി ഒരു പോയിന്റ് പറഞ്ഞേ മൂന്ന് പറയാം അല്ലെ അപ്പൊ മൂന്ന് എടുക്കാം അപ്പൊ എക്സിന് മൂന്ന് കൊടുക്കുമ്പോ പോസിറ്റീവ് മൂന്നാണ് മൂന്ന് മൂന്നേ മൈനസ് രണ്ട് പോസിറ്റീവ് ഒന്നാണ് മൂന്നേ മൈനസ് ഒന്ന് പോസിറ്റീവ് രണ്ടാണ് അല്ലെ പോസിറ്റീവ് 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 അപ്പൊ എന്താ പറയുക പോസിറ്റീവ് അതായത് ഇവിടെ എന്താണ് ടു ടു ഇൻഫിനിറ്റിയിൽ ഫംഗ്ഷൻ ഇൻക്രീസിംഗ് ആണ് ഓക്കെ ക്ലിയർ ആണല്ലോ അപ്പൊ ഇതിൽ എവിടേക്കാണ് മക്കളെ ഇൻക്രീസിംഗ് സീറോ മുതൽ വൺ വരെ ടു മുതൽ ഇൻഫിനിറ്റി വരെ അതെവിടെയാ സീറോ മുതൽ വണ്ണും ഇതാണ് ഓപ്ഷൻ ഇതാണ് ഓപ്ഷൻ അപ്പൊ ചോദിക്കും ടീച്ചർ അവിടെ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് അല്ലെ ഇൻക്രീസ് എന്നല്ല ചോദിച്ചേക്കണേ അവര് പറയുന്നത് ഇവിടെ തന്നിട്ടുള്ളതിന് എവിടെയാണ് ഇൻക്രീസിംഗ് ആവുന്നത് എന്നാണ് ചോദിക്കുന്നത് ഇപ്പൊ ടു ടു ഇൻഫിനിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് ഇൻക്രീസിംഗ് ആണ് പക്ഷെ അത് മുഴുവനായോ ഇല്ല ഇവര് പറയുന്നത് സീറോ മുതൽ വൺ വരെയും ഇൻക്രീസിംഗ് ആണ് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണ് അപ്പൊ എന്തായാലും അതെന്താണ് ഇൻക്രീസിംഗ് ആണ് സീറോ മുതൽ വൺ വരെ ഇൻക്രീസിംഗ് ആണ് ടു ടു ഇൻഫിനിറ്റി വരെയും എന്താണ് ഇൻക്രീസിംഗ് ആണ് അതാണ് കറക്റ്റ് ആൻസർ ക്ലിയർ ആണല്ലോ അപ്പൊ ഇത്രയേ ഉള്ളൂ വളരെ സിമ്പിൾ ആണ് നിങ്ങൾക്കറിയാലോ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണെങ്കിൽ എന്തായാലും എന്ത് സംഭവിക്കും ഇൻക്രീസിംഗ് ആണ് പക്ഷെ ഇൻക്രീസിംഗ് ആണെന്ന് വെച്ചാൽ എന്താണെന്നില്ല സ്ട്രിക്ട്ലി ആണെന്ന് നിർബന്ധമില്ല എന്തായാലും പറ്റും അല്ലെ ഇൻക്രീസിംഗ് ആണെങ്കിൽ ഈക്വൽ ടു സീറോ എന്ന് വരും ഡെറിവേറ്റീവ് ഈക്വൽ ടു സീറോ പക്ഷെ സ്ട്രിക്ട്ലി എന്തില്ല ഈക്വൽ ടു സീറോ ഇല്ല ഓക്കെ അപ്പൊ ഇൻക്രീസിംഗ് ഫംഗ്ഷൻ എവിടെ ചോദിക്കുമ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു എന്താണ് സീറോ ടു വൺ വൺ ടു സോറി ടു ടു ഇൻഫിനിറ്റി അപ്പൊ മക്കൾ എന്ത് ചെയ്തു ഒന്ന് നോട്ട് ചെയ്യുക അപ്പൊ ഇതുപോലുള്ള പ്രോബ്ലംസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ധാരാളം ഉണ്ട് അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തൊന്ന് ശരിയാക്കാം നമ്മുടെ എൻസിആർ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട് അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ സ്പീഡ് ആവും ഇതിനകത്തും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് അപ്പൊ അത് നോക്കുക ഓക്കെ അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യൂ നെക്സ്റ്റ് 2016 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് സോറി 2015 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് ദ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു സൈൻ എക്സ് മൈനസ് കെ എക്സ് മൈനസ് സി വേർ കെ ആൻഡ് സി ആർ കോൺസ്റ്റന്റ്സ് ഡിക്രീസസ് ഓൾവേസ് വെൻ അതായത് ഈ ഫംഗ്ഷൻ എപ്പോഴാണ് എല്ലായ്പ്പോഴും ഡിക്രീസ് ആവുക ഓപ്ഷൻസ് എന്നാണ് കെ ഗ്രേറ്റർ ദാൻ വൺ കെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ കെ ലെസ് ദാൻ വൺ കെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ കെ ലെസ് ദാൻ മൈനസ് വൺ ഓക്കെ അപ്പൊ ഡിക്രീസിംഗ് ഇൻക്രീസിംഗ് എന്നൊക്കെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അപ്പൊ എന്ത് കാണണം ഡെറിവേറ്റീവ് ആണ് അല്ലെ അപ്പൊ എഫ് ഡാഷ് ഓഫ് എക്സ് കാണണേ എഫ് ഡാഷ് ഓഫ് എക്സ് എന്താ പറയുക സൈൻ എക്സ് ഡെറിവേറ്റീവ് കോസ് എക്സ് മൈനസ് കെ എക്സ് ഡെറിവേറ്റീവ് മൈനസ് കെ മൈനസ് സി ഡെറിവേറ്റീവ് സീറോ കോൺസ്റ്റന്റ് ആണ് അപ്പോ ഇത് ഓൾവേസ് എന്തായിരിക്കാം ഡിക്രീസിംഗ് ആയിരിക്കണം അപ്പൊ ഡിക്രീസിംഗ് എന്നാണ് എന്താണ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ ഡിക്രീസിംഗിന്റെ ഇക്വേഷൻ എന്താണ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എഫ് ഡാഷ് ഓഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ ഓക്കെ അതായത് കോസ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു കെ അപ്പുറത്തേക്ക് വരുമ്പോ മൈനസ് കെ അപ്പുറത്തേക്ക് വരും ഓക്കെ കോസ് എക്സ് ആരെക്കാളും ചെറുതായിരിക്കാം കെയെക്കാളും ചെറുതാണെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ ഈ ഫംഗ്ഷൻ ഡിക്രീസ് ചെയ്യുള്ളൂ അപ്പൊ കെയുടെ വാല്യൂ ആണ് വേണ്ടത് അല്ലെ നമുക്കറിയാം കോസിന്റെ കോസ് എവിടെ വാല്യൂ ചെയ്യുന്നത് കോസിന്റെ മിനിമം വാല്യൂ മൈനസ് വൺ ആണ് പിന്നെ കോസ് എക്സിന്റെ മാക്സിമം വാല്യൂ എന്താണ് വൺ ആണ് ഓക്കെ അതായത് കോസിന് മാക്സിമം എടുക്കാവുന്ന വാല്യൂ എത്രയാ വൺ കോസിന് മാക്സിമം വൺ വരെ വരാം അപ്പൊ കോസ് ആരെക്കാളും ചെറുതാണോ കെയെക്കാളും ചെറുതാണോ എല്ലായ്പ്പോഴും എന്തായിരിക്കണം കെയെക്കാളും ചെറുതാണോ അതായത് കെയെക്കാളും ചെറുതാണെന്നുണ്ടെങ്കിൽ കോസ് മാക്സിമം ആരെ വരിക വൺ ആണ് വരിക അല്ലെ അപ്പൊ വണ്ണിനേക്കാളും എന്തായിരിക്കണം വണ്ണിനേക്കാളും അതായത് വണ്ണിനേക്കാളും വലിയ ആളായിരിക്കണം ആര് എന്ന് പറയുന്നത് കെ വണ്ണിനേക്കാളും വലിയ ആളാണ് കെ എന്നെങ്കിൽ മാത്രമേ കോസിനെ ആരെക്കാളും ചെറുതാക്കിടാൻ പറ്റുള്ളൂ കെയിനേക്കാളും ചെറുതാക്കിടാൻ പറ്റുള്ളൂ കോസെക്സ് കെയിനേക്കാളും വലുതാണ് കോസെക്സിന് മാക്സിമം വരാവുന്നത് എത്രയാണ് വൺ ആണ് അപ്പൊ വണ്ണിനേക്കാളും മേലായിരിക്കണം ആര് എന്ന് പറയുന്നത് കെ എന്ന് പറയുന്നത് അപ്പൊ കെ എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ തിരിച്ചു നേടി കെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ ഏതാണ് ഓപ്ഷൻ പക്ഷേ മക്കളെ ഓപ്ഷൻ ബി അല്ലെ കെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ ഇത്രയേ ഉള്ളൂ ഡെറിവേറ്റീവ് കണ്ടു ഡിക്രീസിംഗ് ആയതുകൊണ്ട് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്ന് കൊടുത്തു അപ്പൊ കെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി കോസ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു കെ ആണ് ഓക്കെ അപ്പൊ കോസിന്റെ കാര്യം നമുക്കറിയാം മൈനസ് വൺ മുതൽ എത്ര വരെയാണ് വൺ വരെയാണെന്ന് നമുക്ക് അറിയാം അതിനേക്കാളും ചെറുതാണെന്നുണ്ടെങ്കിൽ കോസ് ചെറുതാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരമാവധി വരുന്നത് എന്താണ് വൺ ആണ് അല്ലെ അപ്പോ വണ്ണിനെയും ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ കെ എന്ന് പറയുന്നത് ആരായിരിക്കണം വണ്ണിനേക്കാളും വലിയൊരു നമ്പർ ആയിരിക്കണം എങ്കിൽ മാത്രമേ വണ്ണിനെ ആരെക്കാളും ചെറുതാവാൻ പറ്റുള്ളൂ കെക്കാളും ചെറുതാവാൻ പറ്റുള്ളൂ അപ്പൊ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു കെ അതായത് കെ ഗ്രേറ്റർ ഓർ ഈക്വൽ ടു വൺ ക്ലിയർ ആണല്ലോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള ചോദ്യം ആണ് ടീച്ചർ ചെയ്ത് കാണിച്ചത്
ഓക്കെ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം മെറ്റീരിയൽ ഉള്ള ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ നോക്കുക അടുത്ത ദിവസം നമ്മൾ അടുത്ത ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും ഓക്കെ ബൈ